ini tirtan lawasan dengan nama, kalau unu lagi ini lawasan baru bo, kamu coba dia yang ini nama yang lawan yang ini upper lagi, yang dah orang, nama orang itu apa sih nama, yang ini coba ikan orang jawab, ini member mari panik kan orang ini no, yang ini number panik, nama kita tekan mana yang ada, orang sada ini boleh ini panjangnya, kita pasangi cawal kita buat lagi kerja kamu buat lagi, kita apa sih nama, nama kita dari sana kamu siapa ya? Nama orang orang muka tuh orang kepala itu sih, itu sih ya, tidak. Enam orang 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 itu sih yang naik panen orang tuh berarti, enam orang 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 itu, apa ya? Pina macam macam bisa yang naik berarti parayu parayu, orang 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 panen itu aku utre lah. Ada itu, nama orang ini pelni samran nama orang kejaran itu, na aku utre lah, orang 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 ini kore orang orang kuri kerama. Ini macam tuh dia kambang orang sih lah, orang itu mulai orang orang ini kore orang orang kuri kerama. Yang lain itu free aja sekali mundur, beri beli beli. Ini jenis sanjaya ke Allah beri nama yang sama ada satu nanti yang pada yang mau beli beli yang lain terlalu ya. Di pada tahun tahun beri cerita dialysis center, South Jenya dialysis center. Ini kayaknya masa ke dengan jilid apa yang ada di report pada hari mulai wajah ke arubat putih yang rodi. Masa ke sorry masa ke arubat putih yang rodi kalau register cerita beri. Nampak tak cerita terlalu ke muka lalat. Mula mudi sam ada tahu dengan cerita maksimum dia dal beri hari kerja anda lakukan cerita berapa? Orang masa tu register cerita berapa kita lalu berapa? Sahaja mana resmi kita pernah dengar tak kali macam mana bumi? Atau boleh kali macam macam? Yang mana kodi kira? Bumi yang nama ni yang mana tu? Hanya yang mana arti kodi kalau kodi sama nama ni? Arti jawab tu orang beli mudi yang mana singa yang beli mudi yang mana? Orang arti kodi sahaja lebih kat. Ini ni apa barang ini na, elah, na, apa tu? Mungkin orang orang ni mana barangnya? Ini pun ini sama dengan kain lo. Ini yang baru mesin mesin itu kain, HCI macam asal ini sahaja. Ini barangnya sama dengan orang orang yang mana mana tu? Ada orang nak kata, muka tu lipat orang orang ni. Ini yang tu berdoa ni mana? Yang tu semua tu mana kuli terang gaya orang ni. Kuli kain tu mana samsei kan? Nak mat samai tanah ni mana? Niat tenggi. Adi ada apa tu? Tiada kain itu, tuh belum ko apa pun tenggi. Adi terusnya ayam, alat kita sahayam, nurullah bhamai, karena kita tu jangan kita sahayam, ninggal ayam beri itu mana, wajib orang yang nak beri ke, yang beri ke kuli yang nak beli beri, ekor tu nurun orang yang nak beri tu, apabila tu mana jasa ini itu mana perlu bishar pada, peramus itu orang orang beri beri yang nak sahip ke yang, ada ini orang itu beri kami di jasa ini orang, jasa ini orang nak beri yang orang ini ayam kuli ayam, malu malu betul, yang ini bishar ini, yang sampul tu beri. Ada juga jasa itu anda pak kita orang yang mustahil. Village office na orang jasa itu orang orang jasa itu waktu mati waktu village office na orang. Hello, mana? Pernah ini stand dek nafkah mana? Ini, ni yang ulah ini saya boleh nu berenya. Apo pinnya? Nampun deh tu, murid village office orang assistant orang orang mana? Ada yang kau cuma sih ni pasal dalam ni ada berarti orang order dalam ni panjang waktu jasa itu bercelok orang tua. Kalau yang ada tu orang baru terkali, yang tasis jar, ada doktor kandang jasa mandor yang tasis jar kandang kandang, ada yang ini projectin orang, ini sampran betul orang, ada yang tu, banyak tu, apa pun kita mana ini pergi kita ni, kita terukah deh, lawan cooperative one, ni kalau ini kandang tu orang JCB leh, ram, mundur tu pun mana, mana, itu tu pun mana KB line ni, 11 KB line ni kerja, office sama ada, nama application orang kandang betul betul, kalau yo Pilih sih juga kaya orang yang ada file gitu, oke sejaya kita ada nilai tu berapa nilai. Apa yang support ni mana? Kudia usaha runda. Karena orang ini sendiri kerja macam taranya, apa itu menjadi perisian lah. Ada nama saya. Yang ni tu yang dia tu, pilih ni berapa hal orang tu, ini builder, builder office tu, dia usaha berisi tu berapa nilai sampai orang. Pilih yang dia tu berapa nilai, yang tafsir dia berapa nilai, yang ni ni, ada orang yang kerja, ah oke pernah kerja tu, ni yang sampai macam apa? Ini tu berapa nilai terkaya, ini berapa kerja sampai orang phone apa tu? Ini tu, ini dia tafsir dia berapa nilai. Yang tadi kita baru cerita tu, baru itu mana tu? Sana stop pun mama terus ini untuk beraya saja. Anda tu mungkin mana yang beraya? Stop pun mama terus ini beraya saja. Pasalnya kita tu orang leh, hal perih bukan orang yang sangat jauh. Orang orang leh tu, sorry yang niur mana? Orang orang leh, bidas tu, thodes tu orang orang leh, adik adik kalau nak tu okay, itu ni leh kita orang orang cina. Aduh, orang orang ini pun punya JCB, lower ini pergi cikong tu beraya, ini tu bersama. Aduh, ni sahabat cina ni. Jadi yang itu stop nama kita. Orang yang punya sahur dan berita itu bercuma. Ah, jadi pun lewat ini kau tu bawa sahur ini jadi dalam luar mu. Ada ikut dalam luar mu mulai village ni mana sahur ini yang bercuma. Ada yang apa orang yang boleh ini jadi pun macam kau tu. Ini hari yang nansirah ke sambo. Ini di luar panel itu macam sangat dia apa nanti itu. Adik itu perempuan yang berada di dalam siaran itu boleh dipotong. Ada ini jadi pun lewat ini kau tu dalam sahur tu berfura.
Gafuri, pina manu kandrila kandakim bandwani nagarayam, gafuri, JCB, pina pidicho, pidikan alu, apasoba, ngayata manu nabudichu. Manu ngayadu, ee parangin, naan bandapata, devan maitu bandapattate, adu uttu varkana, adu kondavadu varkana. Yende vartana, manu de vartana, idu kondavadikana karanam, inna Allah subhanahu wa ta'ala karayam, idu manu de vartana, unda nena kondavadu, ini aniye mana lagi? Muslim juga surut mana lagi? Orang jiwa karun dia perwatakan lagi. Yang aku bertitik orang yang ini jiwa karun dia perwatakan lagi. Semua mana sahaja itu dari manusia mana lagi? Ikan senosa orang orang mana ni ada berfuria? Ada manusia berdaya lagi angkat lagi. Hati bayi kari itu kalau bertitik lagi ada karya yang mila ni orang itu orang dapat orang baru manusia ni akan mahu bertitik dalam Allah Subhanahu Wataala. Ia juga tu nak lihat yang aku baca mai parti kira. Macam ni kari berada manusia mai mana dapat orang bisnes surut tu mai. Alisaya berdoa berdoa tu kira. Yang aku pasang orang itu orang kan alisaya orang berdoa alisaya. Ia orang berdoa orang pasang itu orang lelaki orang kan kita ambil samsa kan. Kata yang manusia itu manusia ni keluar itu terlalu. Ini ni ni pendek kecil tu. Angkat ini tu batang batang pasang itu tu ni. Hamba ini nanti orang. Aku beri manja itu persoalan kau tu suci kan tidak dili. Dengan kompo korban, dengan kita chance kita ada dengan kita awal semula, dengan apa tu? Pasal itu kenapa beri video dia apa? Facebook yang ada barisan, Facebook apa tu? Jadi ada kenapa dia apa tu? Video dia apa boleh na? Kalau ni, nama MCT kaya, pada peribadi kita nak kota tu, MCT anggaran orang mawar kita kurang bagus, agar sombong ni je itu persoalan tertentu. Ia lah tu orang tu, MCT kaya lah tu orang tu, kerana ni je itu persoalan tertentu tu orang tu. Adik aku semua orang lawan, rendah bahasa boleh, ah tour boleh, mana tu macam payasa parking day, itu yang cermin yang mana ini, pengguna, ayat payasa kalau parking ni, ini dah jenuh je, lawan mana parking lah payasa, kalau ni jadi tak sambang ni siapa, jadi, entah ni jadi, macam macam binau dia apa nama boleh pun ni, aku mana tahan dalam, para pejaya orang rogi kalau, kalau nanti ni tangan ni boleh rogi kalau, ni ada pan ni, gunting ni, ini baduk pun ni, raksa perasan, abang ini kau ni boleh pun ni, semua tu ada tu kalau orang orang beri na. Orang rogi ya kondo orang, ganteng ganteng orang. Mereka ikan ini lah kondo orang itu, nama mereka pinai duku barang. Dalam pura, dia pura barang kondo orang. Kan orang report leh, kan? Apa duku barang? Kaya apa sih kunci kondo orang itu? Pohon orang kaya. Ini hari duku orang mana? Adanya pinai nakal ni yang bertanya bina dia. Kalau ini malam itu, allah ada kari. Brand mana yang mana itu beraya? Nada, ni aku sangat. Kau nama desain mana dikerjai? Untuk apa point itu beraya? Yang orang mandi sama hari dikehendaki tidak lah. Ia baru orang tak kehendak orang untuk siaran itu. Muda sekali tu, muda dua tahun mandi sama hari orang itu lalu rakyat mulai kehendak. Pulu, yang ini mereka sahaja nanti perayaan itu nak rakyat orang mandi. Namun kita tidak lah, bau pun rogi orang itu nak rakyat. Ini apa dia ikan? Yang mana ikan yang orang siaran itu? Ia orang orang pin perayaan yang usaha itu pun Quran itu baca mandi. Kalau itu nak fasil, itu nak fisul. Nampak dari lek. Anu malaysia mana? Nampak dari anu mana malaysia tu mungkin orang tu, ini, anu rogi orang tu berdi. Ini le Mumbai, pelajar ini tarasan kalau dikal ni kalau lawa orang sahaja si kerana ni ni berdi ya, ini rogi orang muka, gaya ni muka, ni kalau perlu gorma ini lawa, ni kalau apa jodoh pichal, ni kalau tu ada perlu pasangan dah si dekulak ber terlibat, ni mampat pasangan ada jangan pasangan itu kau yang si dekulak ber ini, ini le cinta orang ni undi beradik itu tu, perwadi kalau mula asal asing, perwadi ini le ciri cium dia tu, si dekulak ber ini itu ni kan kait kita sendiri kalau berani nak padanya bungi, percaya bahawa dia ni mana ciri kaya, percaya jepo sendiri kalau kau perdikiri cuma manusia ni le, bahawa dia ni asal asal ni ni cuma ini, pinir kan jepo sendiri kalau kau bahawa dia ni orang jadi cuma ini tu pernah yang jadi daya lantai ni bersih cepur, ni kalau ciri kaya ni, ciri ni yang ada orang jepo orang ni bukan baru tu orang asal asal ni ni cuma ini, bahawa dia ni ciri cuma ni jadi lari mo. Ninnya awal cinta orang yang orang itu kau rendah mana sama, ni kerja, nampak lagi ni edit cerita pun ada, nak kerja pun ni kerja aja. Percaya ni kiri cuci mana yang kau, ha rendah mana sama itu, asal asal ni kerja boleh, mana sama ni lah, asal asal perwajah ni kerja setan ni lah. Ni kerja apa yang sih cowo, ni kerja nama orang account ni positif aja, mereka perhati perhati tu ni, ni utuh berbagai macam orang dah tahu, pernah ni yang ni wakil, beti berapa yang ni kerja peramasan orang ni tu ni kan, betul ni aku cuma jadi tu ya. Nampak tu bulan mulai cerita, orang dewasa yang kita naikatte, nama kita semua orang kodi, hari ni kita terpilih dari gram itu, nama kita caya marang boleh mana, boleh orang sampai terpilih, nama kita lawan pun cerita mereka, Allah hormati mereka tu. Jadi, hari tu, nama apa sahaja yang cerita mereka berani, mereka city alih putih cerita. Assalamualaikum. Ya di rumah.
സദസ്സിലുമുള്ള കാരണവന്മാരെ സുഹൃത്തുക്കൾ, അത്താണിക്കൽ കാരുണ്യ കേന്ദ്രം പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെയും അതിൻ്റെ കീഴിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന സൗജന്യ ഡയാലിസിസ് സെൻ്ററുമായി ബന്ധപ്പെട്ട് നിർബന്ധിത സാഹചര്യത്തിലുള്ള ഒരു വിശദീകരണ യോഗത്തിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിലെ, അതല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയെ മറയാക്കിക്കൊണ്ട് ഏതാനും വ്യക്തികൾ ഈ സംവിധാനത്തിനെതിരെ പൊതു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ചില കപട ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പൊതുയോഗം സംഘടിപ്പിക്കുകയുണ്ടായി. ആ പ്രസംഗം കേട്ട ഒരു വ്യക്തി എന്നുള്ളവർക്ക് ആ പ്രാസംഗികന്മാരുടെ ആ കഴിവിനെ ഞാൻ തീർച്ചയായിട്ടും അഭിനന്ദിക്കുകയാണ്. കാരണം ആടിനെ പട്ടിയാക്കുകയും പട്ടിയെ പേപ്പട്ടിയാക്കുകയും പിന്നീട് തല്ലിക്കൊല്ലുകയും ചെയ്യുക എന്ന് പറയുന്നത് പോലെ സത്യത്തിൽ ആദ്യം തല്ലിക്കൊല്ലുകയാണ് ചെയ്തത്. എന്നാൽ ആ തല്ലിക്കൊന്നതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഡയാലിസിസ് സെന്റർ മുടക്കുക അല്ലെങ്കിൽ ഡയാലിസിസ് സെന്റർ പ്രവർത്തനത്തിൽ തടസ്സം നിർത്തുക എന്ന ഒരു ക്രൂരകൃത്യം ചെയ്ത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ചെയ്തു പോയ അപരാധത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം വന്നപ്പോ അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി പൊതുയോഗം സംഘടിപ്പിച്ചുകൊണ്ട് അതിന്റെ പിന്നണി പ്രവർത്തകരുടെ സംഘടനയെയും ജാതകവും നോക്കിക്കൊണ്ട് അതിനെ പരിഹസിക്കുകയും അല്ലെങ്കിൽ അതിനെ വിമർശിക്കുകയും ചെയ്തുകൊണ്ട് ആ സംഘടനയുടെ ജാതകം പരിശോധിച്ചുകൊണ്ട് അതടിസ്ഥാനത്തിൽ ഇതുവരെ നടത്തപ്പെടാൻ പാടില്ല എന്ന രീതിയിൽ വിശദീകരിക്കുന്നതാണ് കണ്ടത്. ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയാനുള്ള ആളല്ല, ഞാൻ ജമാഅത്തെ ഇസ്ലാമിക്കാരനുമല്ല. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നാട്ടിൽ വരുന്ന സമയത്തും വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്തും ഈ കാരുണ്യ കേന്ദ്ര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക്, ഇവരുമായി കൂടുതൽ അടുത്ത് ഇടപഴകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കും, ഇവരുടെ വർഗീയതയും ഇവരുടെ ഭീകരവാദവും ഒക്കെ നേരിട്ട് കണ്ടനുഭവിച്ച ഒരാളാണ്. സ്വാഭാവികമായിട്ടും ആ ഭീകരവാദത്തിന്റെ മുഖങ്ങളൊക്കെ ഈ പൊതുസമൂഹത്തോട് ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത കൂടി എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. എന്താണ് ആ ഭീകരവാദം? പാവപ്പെട്ട ആളുകൾക്ക് എവിടെയെങ്കിലും ഭക്ഷണമോ വസ്ത്രമോ ഇല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ഭക്ഷണവും വസ്ത്രവും എത്തിക്കുന്നത് ഒരു ഭീകരവാദമാണെങ്കിൽ, അതൊരു തീവ്രവാദമാണെങ്കിൽ, ആ തീവ്രവാദം അത്താണിക്കലെ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നണി പ്രവർത്തകർക്കുണ്ട്. അതല്ലെങ്കിൽ ഒരു നേരത്തെ ചികിത്സ മരുന്ന് നൽകാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആ ചികിത്സ എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കുന്നത് അതൊരു ഫാസിസ്റ്റ് തന്ത്രമാണെങ്കിൽ, ഭീകരവാദം അതൊരു ക്രിസ്ത്യൻ മിഷണറിയെ പോലുള്ള മിഷണറി സംവിധാനമാണെങ്കിൽ ആ മിഷണറി സംവിധാനം ഇവിടെയുള്ള ഇതിന്റെ പിന്നണി പ്രവർത്തകർക്കുണ്ട്. അതെനിക്കറിയാവുന്ന കാര്യമാണ്. നമ്മള് ചില വിഷയങ്ങൾ പറയുമ്പോ, ചില വസ്തുതകൾ പറയുമ്പോൾ നന്നായിട്ട് പ്രാസമിപ്പിച്ച് സംസാരിക്കാനും പ്രസംഗിക്കാനും കഴിയുമെന്ന് കരുതി വിഷയങ്ങളെ വളച്ചൊടിച്ച് സംസാരിക്കരുത്. കാരണം നിങ്ങൾ ഒരുപക്ഷെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരില്, നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യത്തിന്റെ പേരില് ഇത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ ചിലരെങ്കിലും ഈ വിഷയങ്ങളെ തെറ്റിദ്ധാരണയോടുകൂടി കാണും. ഒരുപക്ഷെ അത്താണിക്കൽ പോലുള്ള പ്രദേശത്ത് ഇവിടുത്തെ ജനങ്ങൾ തൊട്ടറിയുന്ന ഒരു സംവിധാനത്തെ ഇവിടുത്തെ ആളുകൾക്കിടയിൽ തന്നെ സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ ചില ആളുകളോട് സംസാരിച്ചു കേൾക്കുമ്പോ വല്ലാത്തൊരു വിഷമം തോന്നുന്നു. കാരണം ഈ നാടിൽ കുറച്ചകലത്തുന്ന ആളാണ് ഞാൻ. എന്റെ നാട്ടിലാണ് ഇത് വന്നതെങ്കിൽ എന്തിനധികം പറയുന്നു തൊട്ടപ്പുറത്തെ വള്ളുവമ്പലം പ്രദേശത്താണ് ഈ ഒരു ഡയാലിസിസ് സെന്റർ ഇവർ ആരംഭിക്കുന്നത് എങ്കിൽ എനിക്ക് അഭിമാനത്തോടെ ധൈര്യസമേതം പറയാൻ പറ്റും, അവിടുത്തെ ഈ പറയപ്പെടുന്ന മുസ്ലിം ലീഗുകാരൻ രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കും. എന്റെ നാട്ടിൽ മോഹനത്താണ് ഇത് വന്നത് എങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ ഒരുപാട് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു സംവിധാനത്തെ ഇരു കൈകൾ നീട്ടിക്കൊണ്ട് ഞങ്ങൾ സ്വീകരിക്കും, ഞങ്ങളുടെ നാട്ടിലെ മുസ്ലിം ലീഗുകാരെ സ്വീകരിക്കും. എനിക്ക് ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. കാരണം നിങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ എന്താണ് സത്യത്തിൽ ഡയാലിസിസ് സെന്റർ. അസുഖ പക്ഷേ അത് വിശദമായിട്ട് വിശദീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് നമ്മുടെ നാട്ടില് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ക്രമാതീതമായിട്ട് കിഡ്നി രോഗികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കിഡ്നി രോഗികൾക്ക് സ്വാഭാവികമായിട്ടും അവരുടെ ചികിത്സയുടെ അവരുടെ ജീവൻ നിലനിർത്താൻ അവർക്ക് മുന്നോട്ട് അവരുടെ ജീവിതത്തിന് ആകെയുള്ള ആശ്രയം എന്ന് പറയുന്നത്
അവരുടെ രക്തത്തിലുള്ള മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഇരു ഗിണ്ണികളും പ്രവർത്തനരഹിതമാകുമ്പോൾ സ്വാഭാവികമായിട്ടും യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി അവരുടെ രക്തം ഫിൽട്ടർ ചെയ്യുക എന്നുള്ളതാണ്. ആ സംവിധാനം ഇന്ന് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പ്രാദേശികമായ ആശുപത്രികളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അവിടെയൊക്കെ ഇന്ന് സീറ്റ് ഫുള്ളാണ്. എന്റെ ഇവിടെ മുൻ പ്രസംഗത്തിൽ പ്രസംഗിച്ച വിനീത പ്രാസംഗികൻ സി എച്ച് സെന്ററിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ പറയുന്നു, സി എച്ച് സെന്ററുമായിട്ട് നിരവധി തവണ ബന്ധപ്പെട്ടതാണ്, എനിക്കറിയാം അവിടെയും സീറ്റ് ഫുള്ളാണ്. നിങ്ങൾ സി എച്ച് സെന്ററിലേക്ക് ഒരു ഡയാലിസിസ് രോഗിയെ അപേക്ഷയുമായി ചെന്ന് നോക്കൂ, നിങ്ങൾ ക്യൂവിലാണ്, അതല്ലെങ്കിൽ നിങ്ങൾ ഇനിയും ഒരുപാട് നമ്പറുകളുടെ പിറകിലാണ് എന്നുള്ള വിവരം നിങ്ങൾക്ക് കിട്ടും. കാരണം അത്രത്തോളം ക്രമാതീതമായ രീതിയിൽ ഇവിടെ കിഡ്നി രോഗികൾ വർദ്ധിക്കുന്നു. ഇന്നലെ പെരിന്തൽമണ്ണ MES ഹോസ്പിറ്റലിൽ പോയി വന്ന ആളാണ് അലിസായിരുന്നു. അദ്ദേഹം പറയുന്നു, അവിടുത്തെ നെഫ്രോളജി ഡോക്ടർ പറയുന്നു, ഇനി ഒരു രോഗി മരണപ്പെട്ടാലല്ലാതെ ഇവിടെ ഒരു കിഡ്നി രോഗിയെ ഡയാലിസിന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ കോട്ടക്കല് മിംസിലെ അവസ്ഥ അത് തന്നെയാണ്, പരമ്പയിൽ ആശുപത്രിയിലെ അവസ്ഥ തന്നെയാണ്, പ്രശാന്തിയിലെ അവസ്ഥ തന്നെയാണ്. നമ്മുടെ പ്രദേശങ്ങളിൽ നിന്ന് കിഡ്നി രോഗികളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടെന്ന് ഒന്ന് അന്വേഷിച്ചു നോക്കൂ. നിങ്ങൾ ഇതിന്റെ വസ്തുതകൾ, ഇതിന്റെ ഗൗരവതരമായ അവസ്ഥ എന്താണ്? ഇത് മാത്രമല്ല, ഒരു കിഡ്നി രോഗി നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ എത്ര സാമ്പത്തിക സൗകര്യങ്ങളും നല്ല സുഖ സൗകര്യങ്ങളും ജീവിക്കുന്ന ആളാണെങ്കിലും ആ കുടുംബം അത് തകർന്ന് തരിപ്പണമാകുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് നോക്കി നിന്നാൽ നമുക്ക് ഏതാനും മാസങ്ങൾ കൊണ്ട് കാണാൻ പറ്റും. കാരണം ഒരു വീട്ടിൽ ഒരു കിഡ്നി രോഗി ഉണ്ടെങ്കിൽ ആ രോഗിയെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ ആ രോഗിയും സ്വാഭാവികമായിട്ടും രണ്ടു പേര് ആ രോഗിയുടെ കൂടെ ആശുപത്രിയിൽ പോകണം. ഈ രണ്ടു പേർക്ക്, ഈ രോഗിക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ജോലി ചെയ്യാൻ കഴിയുന്ന മക്കളോ അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആളുകളോ അവരുടെ ജോലിയും മറ്റും ഒഴിവാക്കിക്കൊണ്ട് ഈ രോഗിയുടെ കൂടെ ഡയാലിസിന് വേണ്ടി പോകേണ്ട അവസ്ഥ. എനിക്കറിയാം എന്റെ ഒരു സുഹൃത്ത് ചെറുപ്പത്തൂരിൽ നിന്ന് ജിദ്ദയിൽ നിന്ന് സ്വന്തം ബാപ്പയെ ഈ കിഡ്നി രോഗത്തിന് ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി വിസ ഒഴിവാക്കിക്കൊണ്ട് നാട്ടിൽ വന്നിരിക്കുന്ന അവസ്ഥ. ഭാര്യയുടെ നിരന്തരമായ ഡയാലിസും മറ്റും ചെലവുകളും താങ്ങാൻ കഴിയാതെ 5 വർഷമായിട്ട് നാടണയാൻ കഴിയാത്ത പ്രവാസിയുടെ അവസ്ഥ, എന്റെ അയൽപക്കത്തിലെ അവസ്ഥ ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് മദീനയിൽ പോയപ്പോ അദ്ദേഹത്തെ കണ്ടപ്പോ സ്വാഭാവികമായിട്ടും നാട്ടിലേക്ക് വരുന്നതിനെ കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, എങ്ങനെ വരും? അത്രയും എന്റെ ഭാര്യ കാഴ്ച 2 ഡയാലിസിസ് ചെയ്യണം, ഞാനിവിടെ അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അതൊക്കെ മുടങ്ങുന്ന ഒരവസ്ഥയാണ്. വളരെ ഭീകരമായ ഒരു സാഹചര്യം. കിഡ്നി രോഗികളുടെ അവസ്ഥകൾ നമ്മൾ പലപ്പോഴും ഈ വിഷയത്തെ കുറിച്ച് അറിയാതെ, ഇത് പല ആളുകളും പല സംഘടനകളും നടത്തുന്ന റിലീഫ് സംവിധാനങ്ങളെ പോലെ മാത്രം ചുരുക്കി കാണിക്കുന്ന ആളുകള് ഇതിന്റെ ഉള്ളിലേക്ക് ഒന്ന് ഇറങ്ങി വരിക. അതിന് ആർക്കും തടസ്സമില്ല, അവിടെ ഗേറ്റ് വാതിലുകളില്ല. കാരുണ്യ കേന്ദ്രത്തിന്റെ ഹോം കെയർ വാഹനം നിങ്ങളുടെ അങ്ങാടിയിലൂടെ പോകുമ്പോൾ നിങ്ങൾക്കൊന്ന് കൈ കാണിച്ചിട്ട് ഞാനും ഇതിൽ നിന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിന്റെ ഒരു സീറ്റിൽ നിങ്ങൾക്ക് കയറിയിരുന്ന കാണുന്ന കാഴ്ചയാണ്. ഇവരുടെ കൂടെ പ്രവർത്തിക്കാൻ ഞാൻ ഏതാനും വർഷങ്ങളായിട്ട് ഇവരുടെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ജമാഅത്ത് ഇസ്ലാമിക്കാരനല്ല. ഇന്ന് വരെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയങ്ങളും ഇവരെന്നോട് പറഞ്ഞിട്ടുമില്ല, പറഞ്ഞാലൊട്ട് ഞാൻ കേൾക്കുകയില്ല. എന്റെ ഐഡന്റിറ്റി ഞാൻ ഏതാണ്, ഞാൻ ഏത് പ്രസ്ഥാനത്തിന്റെ ആളാണ് എന്ന ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇവരുമായിട്ട് ശേഖരിക്കുന്നത്. ഇവിടെ സ്വാഭാവികമായിട്ടും പല തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഞാൻ വളരെ വ്യക്തമായി വരും. ഒരു രാഷ്ട്രീയ സംഘടനയെ പ്രതിസ്ഥാനത്ത് നിർത്തുക എന്ന് പറയുന്നത് ശരിയല്ല. കാരണം ഒരു രാഷ്ട്രീയ സംഘടനയും ഇത്തരം വിഷയങ്ങൾ ന്യായീകരിക്കുന്നില്ല. കാരണം ഇവിടെ ഏതാനും ചില വ്യക്തികൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, അതല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ പ്രദേശത്ത് ഞങ്ങൾ അതിജയിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളെക്കാളും കഴിവുള്ള ആളുകൾ അങ്ങനെ വളരണ്ട എന്നുള്ള ചില എന്താ പറയാ നാടപ്രയോഗത്തിൽ പറഞ്ഞ കുയിന്ത് മനോഭാവം, അതാണ് സത്യത്തിൽ ഇവിടെ ഉള്ളത്. കാരണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് 2 തരത്തിലുള്ള ക്യാമ്പയിനിന് നേതൃത്വം നൽകിയാണ്. അതിലൊന്ന് ഫേസ്ബുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. ഫേസ്ബുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എന്തുകൊണ്ട് ഒരു വിശദീകരണം വെക്കേണ്ടി വന്നു, അത് നിങ്ങൾ ആദ്യം ചർച്ച ചെയ്യണം. ഇത് ഒരിക്കലും തന്നെ ഇവർക്കകത്ത് അല്ലെങ്കിൽ അത്താണിക്കലുള്ള ഏതാനും 2 വിഭാഗത്തിനെയും കുറച്ച് ആളുകൾ മാത്രം അറിഞ്ഞ വിഷയമായിരുന്നു. പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട കുറച്ചാളുകൾ, അതുപോലെ തന്നെ ഇത് മുടക്കിയതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചാളുകൾ, പിന്നെ എന്തുകൊണ്ട് പൊതുസമൂഹത്തോട് വിശദീകരിക്കേണ്ടി വന്നു, ഏതെങ്കിലും നോട്ടീസോ വേറെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളോ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടോ, ഇല്ല. മറിച്ച് ഫേസ്ബുക്കിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ എന്താണ് എന്ന് പൊതുസമൂഹത്തിൽ ഞങ്ങൾ അവതരിപ്പിച്ചു. ഇത് അവതരിപ്പിച്ചപ്പോ ഇവരുടെ താഴെത്തട്ടുള്ള പ്രവർത്തകന്മാർ, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിലുള്ള ആളുകൾ, അവരൊക്കെ ഈ വിഷയത്തിന്റെ ഗൗരവാവസ്ഥ മനസ്സിലാക്കുകയും ഇവരുടെ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്ന് ഇവരുടെ നേതാക്കന്മാരോട് വിളിച്ചു പറഞ്ഞു.
Adanya saman dene, ibarat parti ini, jilidnya ada itu pradeshi ke dalam, panchayat itu dalam modelnya, samstara ke dalam mereka. Negara kemarin mai, ini bishio mai itu mandor putar, nyanggalah diran dera mai itu mandor putar. Muslim lagi ni orang perempuan tidak bersalah, panik kard sehingga sari kiri siapa dengan ini, anak kembali. Muslim lagi ni samstara sekretari, GPM macam mana kembali. Aduh boleh dengan pradeshi ke dalam ini, Muhammad ini aja, aduh boleh dengan Ubay itu lah, Sahib itu lagi. Enam calon ini mana kerbau ini bishio nyanggalah ini berdicu. Percaya orang orang arah orang nyanggalah dari mana ini lah, anda. Ini tarasan lalu, niikah, nengal cehi, niikit teranam. Adanya ini pasti nengal ini permission mangi teranam. Enna allah baca. Baranya tu, ini cehi tu, inna ini ada beran. Pukulnya panjai itu beri kena, nengal ada parti le, member marum, presiden ada kumpulan orang, open tu beran. Ini tadah selama naik menteri office ni keti tu lalu. Ini nengal ada parti le, naya mano. Ini parti le, nara mano. Nengal ada parti charity, perwakilan nengal ada tu sengkar naya. Siat senra itu boleh dengan si, ini pernah siapa dengan jantung itu sebagai itu rahmat orang ini, lebih mudah mana ayat pada diri orang mai, ini semua itu lekaran dengan, orang parti orang pradeshi orang mai, muka bidadano, yang mana yang negara kita orang jodihju, swabah bidadano mai itu, negara kita orang ini berbuat macam mana orang, aswabah bidadano ini, ini rendah dari itu, ini pernah kerja itu semua dengan, muka dengan negara kita orang persoalan dahaya tak terlalu perbualan orang ini jodihnya orang mai itu, nampak itu sahaja itu mesti dikenal orang macam mana. Yang ada itu le, ini dia oke. Yang tu orang ini mana kiri, yang tu orang itu mana tangan kita sama dengan corak orang, ada bisnis kita kita nama siapa orang itu tidak. Padahal curi kita pernah, nama orang nanti kita cari bisnis yang itu. Cari guru mata orang kalian ada cek juga. Guru mata orang yang kita kalian orang itu putih dilihat itu dengan kalian orang kalian orang yang mana. Anggur ni adalah, kalau padahal yang dapat sanggup juga mahu cinta ada hari ini dengan mana, cila tanpa mana, cila wkti kalau tanpa mana, yang lebih kerumun sanggar ni peristiwa itu ada hari ini tidak. Enam muslim orang dalam hari ini orang suci itu, nihaga sanggar ini, nihaga ini bishet ini, orang yang orang sanggup juga marah ini lah. Yang muslim ini orang samudera itu, orang yang itu barang yang orang Facebook ini, perdikiran orang ini orang hari ini, yang itu orang ini, yang itu orang muslim ini orang samudera itu ini, semua orang marah itu ini bishet, ada perdikiran support muslim ini kita perlu berusaha. Yang dua macam ini tu benda yang orang ini negara kita marah marah ini, itu bandar perdetapo, benda yang orang boleh perdetapo, semua orang marah itu parti itu ram naya dalam orang ini lagi kerja tidak. Orang kerup, yaitu sanggaran jiwagaan yang perbualan dengan tiar. Aduh, orang macam, orang dengan kemewahan yang perbualan itu, arus sesuatu dengan tiar boleh. Jiwagaan yang perbualan dengan mana gil, aduh, sahaja kita, aduh, lingil, nisab dawai kita, yaitu kita, modal kita itu adalah, yang kita parti yang ada yang mana modal mana yang ini boleh orang parti dengan kemarin yang modal parti dia. Ibu saya modal mana pun samsaian itu boh, selain negara kemarin itu tangga dawai samsaian itu boleh. Ini oke. Padahal esok itu orang boleh apa itu? Ini untuk orang negara kita marikum. Orang macam naal, orang pan, perdikcik orang marit. Naal itu orang pan, rasmiya, bahavi orang orang negara kita marane. Ini ni banyak samsa itu orang tuh. Ini untuk nalar negara ini lecchan mana? Orang nalar negara ini lecchan. Ibu orang anwardi, lelaki ni pradeshi orang marit. Seluruh perbendaharaan orang marit. Kami orang motor orang marit. Kami orang bisnes orang marit. Kami orang perikum. Negara bukan orang lepas orang tuh. Jelas orang tuh bersih orang orang negara ini lecchan. Anak orang patut orang orang negara. Apabila anda perbendaharaan marit itu paranya masih lagi kurang, ibu itu cegah itu dengan karya mana? Namun kecegahan karya ini lagi lom, ah cegah itu karya yang namun itu diorang, namun ada karya itu disayang dengan apa? Yaitu orang curiga macam, adun orang itu disayang kerana mereka orang itu berada dalam nukta itu dalam berada segera. Ini dia perlu le. Ini hari ada orang lelom, ini ada orang lelom. Adakah anda kalau matra lelom ibu saya, hendak orang mau matra dengan apa? Ini dengan adakah anda kalau matra orang perancis itu perasaan ya? Ini mario pukulan pulpenja, mohon panchayat itu le kendiri kita cipta ini kerana perbualan kita dalam sambidana mana kerana kita dalam ini nyaman saya itu perbualan itu urut cek kurang dengan item urut parti dengan itu perstaan itu ada lagi kan, aduh panen kerana kerana ini itu sambidana dalam itu perbualan kita melayan itu saman sedaya kerana kurang dengan kita dalam itu Percaya, ini fund share ini kita bawa itu, fund bidangan share ini kita bawa itu, ini beri, yang ini beri jemaah itu percabaan itu berani itu nol dia itu, enna saman itu jodoh, ni ada dua kali itu berdua, fund kanak-kanak yang beri power ni, fund ini bidangan share, bawa batal orang ke detik kali ni power, ini beri apa dia enggak lom, tamasha itu boleh, ayam sunni an, ayam itu mujahidan, ader ayam itu legal an, ayam itu marxistik an, tamasha itu boleh. Awele awal ini luar diri cuma itu perbualan mal samsaari karnya, samsaari karn de, ayat kidney rogian, ayat cancer rogian, ayat wahab dek sahaja mal semua mana orang, dekta le dalam mana orang,
ഇങ്ങനെ രോഗങ്ങളെ മാനദണ്ഡമാക്കിക്കൊണ്ട് ഈ രോഗികളെ കാറ്റഗറൈസ് ചെയ്യാറുണ്ട് എന്നല്ലാതെ അവരുടെ രാഷ്ട്രീയമോ അവരുടെ മതമോ അവരുടെ ചിന്തകളെയോ വേർതിരിച്ചുകൊണ്ട് ഒരിക്കലും ഇവർ ഇത്തരം വിഷയങ്ങൾ വേർതിരിക്കാറില്ല. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നു? ഇത് ഞാൻ ഇതിനകത്ത് ഇവരുടെ കൂടെ ഇരുന്നു കൊണ്ട് ഇത് അനുഭവിച്ചതാണ്. നിങ്ങൾക്ക് ഒന്ന് കടന്നു വരാം. ഒരിക്കലും ഈ പാലിയേറ്റീവ് പ്രസ്ഥാനം നേരത്തെ ഇവിടെ മുമ്പ് പ്രസംഗിച്ച ഒരു സഹോദരൻ സൂചിപ്പിച്ചിരുന്നു, പാലിയേറ്റീവ് പ്രസ്ഥാനം എല്ലാവരും സഹകരിക്കുന്നതാണ്, എല്ലാവരും കൂടേണ്ടതാണ്. ഒരിക്കലും പാലിയേറ്റീവിന്റെ മാതൃകകള് ആരും ഒരുപോലും അടക്കാൻ പാടില്ല, അത് അടക്കുന്നില്ല. അങ്ങനെ അടക്കുന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അതിനകത്ത് കയറാൻ പറ്റില്ലായിരുന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങള് സ്വാഭാവികമായിട്ടും ഓരോ പ്രദേശത്തും അതിന് സേവന താല്പര്യമുള്ള ആളുകളുടെ കൂട്ടായ്മയാണ്. ചില പ്രദേശങ്ങളിൽ മുസ്ലിം ലീഗിന് മെജോറിറ്റിയുള്ള സ്ഥലത്ത് മുസ്ലിം ലീഗ് നടത്തുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് മാർക്സ് പാർട്ടി പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങൾ നടത്തുന്നുണ്ട്, RSS നടത്തുന്നുണ്ട്, ചെമ്മാട് ഭാഗങ്ങളിലൊക്കെ മുജാഹിദ് പ്രസ്ഥാനം നടത്തുന്നുണ്ട്. അവരവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവരുടെ സേവന തൽപരരായ ആളുകളുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാവുന്നതാണ്. ഇതിന് ചെറുപ്പം ഉണ്ടാവില്ല, ഊണും ഉറക്കുണ്ടാവില്ല, അല്ലെങ്കിൽ ബന്ധുമുട്ടിലെ കല്യാണത്തിന് കുപ്പായം മാറ്റി പോകുന്ന സമയത്തേക്കാണ് എന്തെങ്കിലും അത്യാവശ്യ കേസ് ആശുപത്രി കൊണ്ടുപോകണം, ഒരു രണ്ടാള് വരണം എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. ചിലപ്പോ റോഡ് ഉണ്ടാവില്ല, വഴി ഉണ്ടാവില്ല, ഈ ആളെ സ്ട്രെച്ചർ എടുത്തുകൊണ്ട് 5, 10, 20 മിനിറ്റ് നടന്നു പോകേണ്ടി വരും. ഇതിനൊക്കെ അതിന് വാച്ച് നോക്കി സമയം നോക്കി മാലിന്യ ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ട് പോകുന്ന ആളുകൾക്ക് ഇത് പറ്റൂല. നീ തൽക്കാലം കാര്യം ചെയ്തോ, മോളെ നീ കല്യാണത്തിന് പോയിക്കോ, ഞാൻ രോഗി ആശുപത്രി കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ താല്പര്യങ്ങളപ്പുറത്തേക്ക് സേവന താല്പര്യം എന്ന ആളുകൾക്ക് ഇത് പറ്റൂ. അത്തരത്തിലുള്ള അണികളുള്ള ആളുകളുണ്ടെങ്കിൽ നടത്തട്ടെ. ഞാൻ പറയുന്നു, അത്താണിക്കലിലൂടെ കുറഞ്ഞ ഭൂമി തരാം അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഭൂമി തരാമെന്ന് പറഞ്ഞ ആളുകൾ വളരെ സന്തോഷമുണ്ട്. അത് കേട്ടപ്പോ അത് സ്വീകരിച്ച നമ്മുടെ മുൻ പ്രാസംഗികൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ പറയുന്നു, എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നു, ഇവരെക്കാളെന്ന് ഞാൻ പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയെക്കാളേറെ ആൾബലം കൊണ്ടും സാമ്പത്തിക ബലം കൊണ്ടും കഴിയുന്ന ആളുകളാണ് അവരുടെ കൂടെ എടുത്തത് അല്ലെ. അവർക്ക് നടത്താലോ, നിങ്ങൾക്ക് നടത്താലോ? സാമ്പത്തികത്തിൽ നിങ്ങൾക്ക് കുറവുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾക്ക് അംഗബലത്തിൽ എന്തെങ്കിലും കുറവുണ്ടോ? ഇവരെക്കാളേറെ ഭംഗിയായ രീതിയിൽ നിങ്ങളുടെ ഡയൽ സെന്റർ ഇവിടെ തുടങ്ങണം. ഞാൻ അഭിപ്രായക്കാരൻ മുടക്കിയിട്ടല്ല നമ്മളൊന്നും എതിർക്കേണ്ടത്, മറിച്ച് അതിലേറെ ശക്തിയായിട്ട് സ്ഥലം അവർക്ക് ഓൾറെഡി ഉണ്ട്, അവരെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി എന്താ വേണ്ടോ? കുറച്ച് പൈസ വേണം, ഒരു 2-3 കോടി ഉറുപ്പിയുണ്ടെങ്കിൽ ബിൽഡിംഗ് ആയി ഇത് നടത്തി പോവാൻ 5-8 ലക്ഷം ഉറുപ്പ്യ വേണം. സി എച്ച് സെന്ററിന്റെയും അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മഞ്ചേരി കോഴിക്കോട് നടക്കുന്ന സി എച്ച് സെന്ററിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് തടപ്പ് തപ്പുന്ന ആളുകളില്ലേ? നടത്തി നോക്കി ഇതിന് രസം കാണാൻ നല്ല രസമോ? നല്ല സുഖം. ഇതൊക്കെ നടത്തണം. എന്നിട്ട് പ്രാദേശിക തലത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ആ രീതിയിലായിരിക്കണം നിങ്ങളുടെ വെല്ലുവിളി. നിങ്ങൾ എതിർക്കുന്ന ഇത്തരം പ്രസ്ഥാനങ്ങൾ എതിർക്കുന്നത് ഇവർ 10 പേരെ ഡയാലിസ് ചെയ്യുമ്പോ 11 പേരെ നിങ്ങൾ ഡയാലിസ് ചെയ്തുകൊണ്ടായിരിക്കട്ടെ. വളരെ പ്രയാസമുണ്ട്. കാരണം 10 എണ്ണം ഇവർ 40 എണ്ണം ഇവിടെ തുടങ്ങി, ഇനി 50 എണ്ണം നിങ്ങൾ തുടങ്ങിയാലും ഡയാലിസ് രോഗികൾ കിഡ്നി രോഗികൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഇതിന്റെ വിഷയങ്ങള് ഞാൻ ഒരു പ്രകോപനത്തിന് അല്ലെങ്കിൽ ഒരു നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്, മറിച്ച് ഇതിന്റെ വിഷമങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ചില ആളുകളെങ്കിലും ഈ നേതാക്കന്മാർ പറയുന്നത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തലയാട്ടി നിൽക്കുന്നത്. നിങ്ങൾക്കറിയോ, നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ അലുമ്പ്രയിൽ ഒരു കിഡ്നി രോഗി, വലിയ തറവാട്ടിൽ ജനിച്ച രോഗി, ഒരു അദ്ദേഹം 2 വർഷം മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ വീട്ടിലെ സമയത്ത് ഞങ്ങൾ ചെന്ന സമയത്ത് അധിക ദിവസം ചെല്ലുമ്പോൾ ഇദ്ദേഹം ഇവിടെ ഉണ്ടാവില്ല, അദ്ദേഹം ഡയാലിസിസ് ആയിരുന്നു. കാരണം ആഴ്ചയിൽ 2-3 ദിവസം ആ വീട്ടിലെ രോഗിയെ ഡയാലിസിസ് ചെയ്യണം. അപ്പോ ഒരു ദിവസം അവിടെ ചെന്നപ്പോ ഈ ബാല്യം ഭർത്താവോടുണ്ട്. അപ്പൊ ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് ജനിച്ചു പോയി. 3 ദിവസം തുടർച്ചയായിട്ട് 3 ദിവസം ഈ വീട്ടിൽ ചെന്ന സമയത്തും ഒരു പെൺകുട്ടി, ഒരു 14, 16, 13 വയസ്സായ ഒരു പെൺകുട്ടിയാണ് വന്നിട്ട് പറഞ്ഞത് ഉപ്പ ഇവിടെ ഇല്ല, ഡയാലിസിസിന് പോയതാണ്. 3 ദിവസം ഈ പെൺകുട്ടിയുടെ ഒരേ ഡ്രസ് ഇട്ടുകൊണ്ടാണ് പുറത്തു കറങ്ങിയത്. ഞാൻ ഒരു അനുഭവം പറയാം എന്താണ് പാലിയേറ്റീവ് പ്രവർത്തനം എന്നത്. ഒരേ ഡ്രസ് ഇട്ടുകൊണ്ട് ഒരു നീല പിന്നെ മിടിയും വെള്ള ഒരു ഷർട്ടും ബ്ലൗസും കൊണ്ടി കൂട്ടി പുറത്തു കറങ്ങി വന്നപ്പോ ഞാൻ നമ്മുടെ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ ആ കുട്ടി 3 ദിവസം നമ്മൾ 3 പ്രാവശ്യം വന്നു, 3 ദിവസം ഒരു ഡ്രസ് ഇട്ടുകൊണ്ടാണല്ലോ ഈ കുട്ടി വന്നത്, ചിലപ്പോ ആ കുട്ടിക്ക് ഡ്രസ് ഉണ്ടാവില്ലേ. അപ്പോ ഞങ്ങളെ കൂടെ വളരെ പഠിച്ചപ്പെടുത്ത അറിയപ്പെടുന്ന കുടുംബക്കാരാ, ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു കുടുംബക്കാരാ, അങ്ങനത്തെ പ്രയാസം എന്താ ഉണ്ടാവില്ല. ഇത് ഞങ്ങളുടെ ജ്യേഷ്ഠന്റെ വീടാ, വലിയൊരു വീട്, അഞ്ചന്റെ വീടാണ് ഇത്, ഞങ്ങളുടെ അഞ്ചന്റെ വീടാണ്, വലിയൊരു വീടും കാണിച്ചു. സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിച്ചു, പക്ഷേ ഈ സിസ്റ്റർ ഈ വീട്ടുകാരിയുമായിട്ട് സ്വകാര്യമായിട്ട് സംസാരിച്ചു, നിങ്ങൾക്ക് പിന്നെ കുറച്ച് അരിയും സാധനങ്ങളും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്,
കുറച്ച് പിന്നെ ഡ്രസ്സ് സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പാരേറ്റീവിലുണ്ട്, നിങ്ങൾക്ക് വന്ന് എടുക്കാം. എന്ത് വേണോ അതായത് ഞങ്ങളത് അത് സെക്കൻഡ് ഡ്രസ്സാണ്, പുതിയതല്ല. അപ്പൊ ആളുകൾ വലിയ വഴക്കല്ലാതെ തന്നതുണ്ട് എന്ന് പറഞ്ഞപ്പോ ഈ സിസ്റ്ററെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ വീട്ടിലെ ഉമ്മ കരയാണ് പോയി. എന്റെ കുട്ടിക്ക് സ്കൂൾ യൂണിഫോം അല്ലാതെ മാറ്റി കൊടുക്കാൻ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ആരോടാ ചോദിക്കാം? എല്ലാവരും സഹായിച്ചിട്ടാണ് ഡയാലിസിന് നടന്നു പോണത്. പിന്നെ ഈ വസ്ത്രമില്ലാത്ത വിഷയം, അതല്ലെങ്കിൽ വെക്കാൻ അരിയില്ലാത്ത വിഷയമൊക്കെ ആരോട് ചോദിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേവലം ചികിത്സാ സഹായം മാത്രമല്ല ഇവിടെ നടക്കുന്നത്. ആ രോഗിയുടെ എല്ലാ പ്രയാസങ്ങളും ആ കുടുംബക്കാരുടെ എല്ലാ അവസ്ഥകളും അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനാവശ്യമായ സഹായങ്ങളൊക്കെ കൊടുക്കണം. വിദ്യാഭ്യാസം കൊടുക്കേണ്ട സ്ഥലത്ത് അതിനുള്ള സാഹചര്യം സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ വസ്ത്രമില്ലാത്ത ആളുകൾക്ക് അതിനുള്ള സഹായം കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, റമദാൻ മാസത്തിന്റെ അവസാനമാകുമ്പോ ഈ പിന്നെ എന്താ പറഞ്ഞ കൂടാ എന്താ പറഞ്ഞ സാര ഈ സെന്ററിൽ നിന്ന് കരുണകേന്ദ്രത്തിന്റെ സെന്ററിൽ നിന്ന് തന്നെ ചില ആളുകൾ പുതിയ പുരുഷാപ്പിന്റെ കേസുമായിട്ട് ഇങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെ പുതിയ പുരുഷാപ്പ് തുടങ്ങിയിട്ടല്ലാതെ അവരൊക്കെ പുതുവസ്ത്രങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അവർ തുണിഷാപ്പുകളിൽ കൊണ്ടുപോയിട്ട് അവരെ എടുപ്പിച്ചു കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. ചില ആളുകൾ ഞങ്ങളോട് പറഞ്ഞ അനുഭവം നേരിട്ടുള്ളതോട് പറയാണ്, മറ്റാരെങ്കിലും പറയുന്നത് കേട്ടതല്ല, ജീവിതത്തിന് ആദ്യമായിട്ടാണ് പുതിയ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുണിഷാപ്പിൽ പോയിട്ട് ഡ്രസ്സ് വാങ്ങുന്നത് ജീവിതത്തിന് ആദ്യമായിട്ടാണ് എന്ന് പറഞ്ഞു. വല്ലാത്തൊരു വശം, നമ്മളൊക്കെ എത്ര വസ്ത്രങ്ങള് നമ്മുടെ വീട്ടില് ഉപയോഗശൂന്യമായിട്ട് നമ്മൾ ഒന്നും രണ്ടും പ്രാവശ്യം ഇട്ടിട്ട് ഒഴിവാക്കിയ നമ്മുടെ കുട്ടികളുടെയൊക്കെ വസ്ത്രങ്ങള് ഇല്ലേ, എത്രയോ നൂറുകണക്കിന് വസ്ത്രങ്ങളുടെ ഒഴിവുണ്ടാവും. പക്ഷെ ഒരു വസ്ത്രം പുതുവസ്ത്രം വാങ്ങുന്നത് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്ന് കണ്ണീരോട് കൂടി ഈ കിട്ടിയ ഡ്രസ്സ് മാവോട് ചേർത്ത് കൊണ്ട് ഒരു ഉമ്മ അതല്ലെങ്കിൽ അവർ പറയുമ്പോ അവരുടെ സന്തോഷം എത്രത്തോളം. നിങ്ങള് മുഴക്കുന്നത് പക്ഷെ നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം ഉണ്ടായിരിക്കും, നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യം, ഞാൻ അങ്ങനെ തന്നെ പറയാറില്ല, രാഷ്ട്രീയ താല്പര്യം ഞാൻ പറയാം, വ്യക്തിപരമായ താല്പര്യം. ഒരുപക്ഷെ ഈ നാട്ടില് ഞങ്ങൾ ഇല്ലെങ്കിൽ ഞങ്ങളുടെ പ്രാതിനിധ്യവും ഞങ്ങളുടെ സ്വാധീനവും ഇല്ലെങ്കിൽ ആരും വളരണ്ട, ഒന്നും വളരണ്ട എന്നുള്ള സങ്കുചിതമായ ഒരു മനസ്ഥിതിയിൽ നിന്നുള്ളതാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന മഹാപാതകമാണ്. ആ പാതകം ഇവിടുത്തെ നൂറുകണക്കിന് രോഗികൾക്ക് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പാർട്ടിയെ ഒരു സംഘടനയെ പ്രതിനിധീകരിച്ചാൽ ഞാൻ ഒരുപാട് രോഗികളുടെ പ്രതിനിധിയാണ്. കാരണം എന്റെ പ്രദേശത്ത് എന്റെ തൊട്ടയൽപ്പക്കങ്ങളിൽ നിന്ന് ഡയാലിസിസ് പോകുന്ന രോഗികളുണ്ട്. എന്റെ ജ്യേഷ്ഠൻ എന്റെ എളാപാലം അതിൽ കിഡ്നി രോഗിയായിരുന്നു, ഈ പാലിയേറ്റീവിന്റെ സഹകരണത്തോട് ഈ ആംബുലൻസിന് തന്നെയായിരുന്നു അവസാന യാത്രയും അവൻ നടത്തിയത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊക്കെ ഇവിടെ നടന്നു പോകുമ്പോ നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുമ്പോ ആരാണെന്ന് ചോദിച്ചാൽ ഞാനാണെന്നൊക്കെ പറയാനുള്ള തന്റെ അടുത്തുണ്ടോ? പക്ഷേ ഒരു ചെറിയ നെന്മണി പോലുള്ള ഒന്ന് മതി നമ്മുടെയൊക്കെ ജീവിതം തകർക്കാൻ. ഏറ്റവും ചുരുങ്ങിയ പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, കിഡ്നി എന്ന് പറയുന്നത് നേരത്തെ ശ്രമിൽ പറഞ്ഞതുപോലെ ഒരു ചെറിയ അണ്ടിപ്പരിപ്പിന് ഒഴിപ്പുള്ള സാധന. അതിന് പ്രവർത്തനം നിലച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരവും നീര് വെക്കും. അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലും അതുപോലെ തന്നെ മറ്റു നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങൾ പുറത്തുനിന്ന് തള്ളണമെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ സംവിധാനമേ ഉള്ളൂ. ഒന്ന് മലവിസർജനം, മറ്റൊന്ന് മൂത്രവിസർജനം, അതുപോലെ തന്നെ നമ്മുടെ വിയർപ്പിലൂടെ. ഈ സംവിധാനങ്ങളൊക്കെ ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് മൂത്രവിസർജനമാണ്. അതിന്റെ ആവശ്യമായിട്ട് രക്തം ഫിൽട്ടർ ചെയ്ത കിഡ്നി വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെയും നിങ്ങളെയും ഈ പറയുന്ന അലിവാശയും ഇവിടെ പ്രസംഗിച്ച ആളുകളെയും ഒക്കെ ഈ ഡയാലിസിസ് മെഷീന്റെ താഴെ കിടത്തേണ്ടി വരും. അത് ഇവിടെ അല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ വേറെ എവിടെയും കിടക്കേണ്ടി വരും. പക്ഷേ ഇതൊക്കെ നമുക്ക് നേർക്ക് നേരെ വരുമ്പോ മാത്രം അനുഭവിക്കുന്നതിന് മുമ്പ് വിഷയങ്ങളെ ഒരു വസ്തുനിഷ്ഠമായിട്ട് പഠിക്കാനെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ മനസ്സിലാക്കണം, ആര് നടക്കുന്നു എന്നത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം നോക്കാം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഞാൻ പിന്നെ എപ്പോഴും ഇവരോട് തമാശക്ക് പോലും പറയാം, തമാശയിൽ പറയാനുള്ള കാര്യം, ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇത് നടത്തുന്നത് അല്ലെങ്കിൽ ഇവര് കാരുണ്യകേന്ദ്ര പാലിയേറ്റീവ് നടത്തുന്നത് ജമാഅത്തെ ഇസ്ലാമി വളരാനാണ്, ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് വോട്ട് പിടിക്കാനാണ് എന്നാണല്ലോ പൊതുവെ എല്ലാവരും ആരോപിക്കാറുള്ളത്. സത്യത്തിൽ ഞാൻ ഇവരോട് തന്നെ ചോദിക്കാറുണ്ട് തമാശക്ക്, സഹോദരന്മാരെ ഈ അത്താണിക്കൽ ഏതായാലും ഒരു അഞ്ചെട്ട് കൊല്ലായാലും ഇത് തുടങ്ങിയിട്ട് ഇന്ന് വരെ ഇവരുടെ കൂട്ടിൽ ഇവര് മുട്ടയിട്ട് വിരിഞ്ഞു വന്ന കുട്ടികൾ ജമാഅത്ത് ഇസ്ലാമി ആയി വരുന്നു എന്നല്ലാതെ പുറത്തു നിന്നെങ്കിലും ഒരു മനുഷ്യൻ ഈ സേവന പ്രവർത്തനം കണ്ടിട്ട് ഇതിലേക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ ഭാഗമായിട്ട് വന്നത് നിങ്ങൾക്കോ എനിക്കോ കാണാൻ പറ്റും? ഞാൻ മനസ്സിലാക്കുന്നില്ലാന്നാണ്. അതിനെപ്പറ്റി പറഞ്ഞപ്പോ ഒരിക്കൽ ഷെഫീഖിനോട് പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങളത് മുട്ടയിട്ടത് മുഴുവൻ വന്നാൽ തന്നെ മതിയായിരുന്നു, അതിന്റെ പകുതിയും പുറത്തൊക്കെ പോകണമെന്നാണ്. സത്യതാണ്. അല്ലാതെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയ പ്രവർത്തനം അത് വേറൊരു ലൈനാണ്.
charity Apa ini kaya ngalik orang ketiga ya, pin ini deh,
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പല ആൾക്കാരും പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ യുക്തിവാദികളുണ്ട്, വിശ്വാസമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ട്, മറ്റ് മതസംഘടനകളുടെ ആളുകളുണ്ട്. ഒന്നുകൂടെ പറയട്ടെ, പാലിയേറ്റീവ് പ്രസ്ഥാനം വളരെ നന്നായി കൊണ്ടുവന്നതിൽ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിനാണ് മുന്നിലുള്ളത്. അവരാണ് ഇതിനൊക്കെ വഴികാട്ടി തന്നത്. അപ്പൊ ഇങ്ങനെയാണ് എല്ലാ സ്ഥലത്തും കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇതിന്റെ പ്രചോദനം ദൈവത്തിന്റെ പ്രീതി മാത്രമാണ്. അതീശും ആയത്തും നമ്മളെക്കാൾ കൂടുതൽ പഠിച്ച ആൾക്കാരതൊന്നും പറയുന്ന ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിന്റെ തുടക്കം ഇതിപ്പോ ചെയ്യണത് ചെറുതായിട്ട് പറയാം. പാലിയേറ്റീവ് കെയർ യൂണിറ്റാണ് ഇവിടെ ഒന്ന് നടക്കുന്നത്. ഒരുപാട് സംരംഭങ്ങളുണ്ട്, അതിൽ ഹോം കെയർ, പിന്നെ രോഗികളുടെ വീട്ടിൽ വളണ്ടിയേഴ്സ് പോകും, പിന്നെ ഡോക്ടർ പോകും, നേഴ്സ് പോകും, ഇങ്ങനെയുള്ള സംഗതികൾ. ഹോം കെയർ നാലെണ്ണം ആഴ്ചയിൽ പോകുന്നുണ്ട്. ഇതിൽ പോകുമ്പോൾ ഓരോ ആഴ്ചയിലും ഓരോ ദിവസം ഉച്ചക്ക് ഭക്ഷണം ആവശ്യമാണ്, നാലോ അഞ്ചോ പേരുണ്ടാവും. ഇതൊക്കെ ഈ പറഞ്ഞ പ്രസംഗിച്ച ആൾക്കാരുടെ വീട്ടിലൊക്കെ ഒരാഴ്ചയിൽ ഇങ്ങനെ ആയാലുണ്ടല്ലോ, നമുക്ക് വളരെ സുഖമായിരുന്നു. അതായത് ഒരു ദിവസം ടി വി പറയുന്ന പേര് ഭക്ഷണം, നാളെ വിളിച്ചോളി നമ്മൾ റെഡിയാണ്, പിന്നെ ഹോം കെയർ ടീമിന് ഭക്ഷണം, അടുത്ത ദിവസം ഇസ്മായിലിന്റെ വീട്ടില് ഭക്ഷണം നമ്മൾ വരും, അടുത്ത പ്രാവശ്യം പ്രസിഡന്റ് സലാം സാഹിബിന്റെ വീട്ടില്, നമ്മൾ അടുത്ത അയൽവാസിയാണ്, എന്റെ അയൽവാസിയാണ്, എന്റെ അമ്മ കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴും അവിടെ പോയി കാര്യങ്ങളൊക്കെ കൊടുക്കലിന്റെ അവിടെ നിന്നുണ്ട്. അപ്പൊ അവര് ദിവസം അവിടെ നിങ്ങൾ വിളിച്ചാൽ മതി, വിളിച്ചാൽ ഞങ്ങൾ വരും ആഴ്ചയിൽ. അപ്പൊ ഒരു കൊല്ലത്തിലോ രണ്ടു കൊല്ലം കൂടുമ്പോഴേ ഇപ്പോ അങ്ങനെ ഒരു സംവിധാനത്തിന് നമ്മൾ ഇത് അടുത്ത ആഴ്ച നാളെ പാര ഭക്ഷണം കൊടുക്കുക, പിന്നെ മോഹത്തൊന്ന് വിളിച്ചു നോക്കാം, മൊറയിൽക്കൊന്ന് വിളിച്ചു നോക്കാം, അവിടെ ഒഴിവില്ല, അവിടെ ഒഴിവില്ല എന്നുള്ള രീതിയിൽ ബുദ്ധിമുട്ടൊക്കെ. അതുപോലെ തന്നെ രണ്ട് വളണ്ടിയേഴ്സ് പോകണതിന് ഒരു ദിവസം രണ്ടാൾ രോഗിന്റെ കൂടെ ഡോക്ടറെ കൂടെ പോകണം. എന്തിനാണ് വീട്ടിലെ പ്രയാസങ്ങൾ നേരത്തെ പറഞ്ഞ അയ്യൂട്ടി പറഞ്ഞ പ്രയാസങ്ങൾ നേരിടുന്നതിനെ കാണാൻ, അതിന് ഓരോ ദിവസം വിളിക്കുമ്പോൾ ഓരോരുത്തർക്ക് ഓരോ സോളാണ്. നിങ്ങൾ എല്ലാവരും കൂടി കൂടിയത് വളരെ സുഖമായിട്ട് കാര്യങ്ങൾ നടത്താം, ഓരോരുത്തരും ഡേറ്റ് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ കല്യാണ വിഷയം നൽകാനും ഉണ്ടാകുമ്പോൾ അവിടെ ഹോംകെയർ, പിന്നെ ക്ലിനിക്കിൽ വന്നിട്ട് പറയാം നാളെ കല്യാണം ഉണ്ട്, അപ്പൊ നമ്മൾ ഹോംകെയർ ടീം ഭക്ഷണത്തിന് അവിടെ വരണട്ടോ. ഇങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, വലിയ പ്രയാസം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ പ്രയാസങ്ങൾ മനസ്സിലാക്കാം. നേരത്തെ പറഞ്ഞ അനുകൂട്ടി പറഞ്ഞ ഒന്നുകൂടെ ഞാൻ പറയാം. ഈ രോഗിന്റെ വീട്ടിൽ ചെന്നപ്പോ നല്ല സുന്ദരിയായ സ്ത്രീ, ചെറുപ്പക്കാരി, ഭർത്താവ് രോഗി, പിന്നെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് ആ വീട്ടിലെ അടുക്കളയിൽ വളണ്ടിയേഴ്സ് ചെന്നിട്ട് ചോദിക്കാണ് നാളേക്ക് ഭക്ഷണത്തിന് എന്താണുള്ളത്. ആ പെണ്ണിന്റെ കളറ് മാറി, അവിടെ ഒരു സാധനമില്ല, വെളുത്ത മുഖം ചുവപ്പ് കളറായി. ആ സമയത്ത് നേഴ്സ് എന്നോട് വന്നിട്ട് പറഞ്ഞു, മാഷേ അവിടെ ഒന്നുമില്ല. അപ്പൊ വണ്ടിയിൽ പഞ്ചസാരയും അരിയും സാധനങ്ങളൊക്കെ ഉണ്ട്, അത് കൊടുത്താലും പ്രയാസമാവും. അതായത് സാമ്പത്തിക കഴിവുള്ള ഒരു വീട്ടിലേക്ക് നമ്മൾ ധർമ്മം കൊടുക്കുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഒരാൾ കൊണ്ടുവന്നിരുന്ന ആ അവസ്ഥയെ മനസ്സിലാക്കണം. അപ്പൊ വീണ്ടും ആ നേഴ്സിനോട് പറഞ്ഞു, ഒന്ന് ചോദിച്ചു നോക്കി, നമ്മൾ തന്നാലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമോ സാധനം ഉണ്ട്. അപ്പൊ അവര് മറുപടി പറഞ്ഞില്ല, മൗനം നിന്നു. അങ്ങനെ ഞാൻ വണ്ടി പിന്നോട്ട് പിന്നെ റിവേഴ്സിൽ വന്നപ്പോ ഈ പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ട് പിന്നെ ആ പെണ്ണിന്റെ മുഖത്തേക്ക് ഞാൻ നോക്കിയിട്ടില്ല. എന്താണ് ആ സങ്കടം ഇപ്പോഴും കാണുന്നു. ഒരു സാമ്പത്തികമായി കവിളിന്റെ വീട്ടിൽ 10 കിലോ അരി കൊടുക്കുകയാണ്, അത് പ്ലാസ്റ്റിക്കിന്റെ കീശല, പ്ലാസ്റ്റിക്കിന്റെ കീശലായപ്പോ ആ സ്ത്രീ എന്താ ചെയ്ത്, വേറെ സഞ്ചി കൊടുത്തിട്ട് വണ്ടി കിട്ടും ചാക്കിന്റെ.